എല്ലാ ബഹുമാനിയ പ്രേക്ഷകർക്കും കർത്താവിൻ്റെ അത്ഭുതങ്ങളിലൂടെ എന്ന ഈ പ്രത്യേക പഠന പരമ്പരയിലേക്ക് സ്വാഗതം. വെൻ ഗോഡ് സ്റ്റെപ്സ് ഇൻ മിറക്കിൾസ് ഹാപ്പൺ, കർത്താവ് എവിടെയൊക്കെ പാദങ്ങൾ ഊന്നി നടന്ന് ചെന്നിട്ടുണ്ടോ അവിടെയെല്ലാം അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കർത്താവ് എത്തുന്ന ഇടത്ത് അത്ഭുതങ്ങൾ സംഭവിക്കാതിരിക്കുക എന്നത് അസാധ്യമാണ്, പ്രിയമുള്ളവരെ. കാരണം അവിടുന്ന് അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവന് അവിടുത്തെ ദയ എന്നേക്കുമുള്ളത്. കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാകിയാൽ ഭൂമിയിലെ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് കർത്താവ് ചെയ്ത അത്ഭുതങ്ങളിലേക്ക് കടന്നു ചെന്ന് അതിനെക്കുറിച്ച് ധ്യാനാത്മകമായ ഒരു പഠന പരമ്പരയാണ് ഈ പ്രത്യേക പ്രോഗ്രാമിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഈ പഠനം നമ്മുടെ ആത്മീക ജീവിതത്തിന് അഭിവൃദ്ധിക്ക് കാരണമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ പഠനയാത്രയിൽ നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ ഒപ്പം പ്രതീക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു വിഷയം നാം പഠന വിധേയമാക്കുന്നത്? ഒരൊറ്റ മറുപടിയേയുള്ളൂ. കർത്താവ് ഇന്നും അത്ഭുതങ്ങളുടെ ദൈവമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിന് അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയും എന്ന് മാത്രമല്ല, കർത്താവിന് മാത്രമേ അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നാം ഈ പഠനത്തിലൂടെ മുന്നോട്ട് പോകുന്നത്. ഈ പഠനത്തിൽ നാം കർത്താവിൻ്റെ അത്ഭുതങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആദ്യമായി നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്ത കർത്താവ് എത്ര അത്ഭുതങ്ങൾ ഈ ഭൂമിയിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അതിന് മറുപടി ഈ തിരുവെഴുത്ത് നൽകുന്നില്ല. യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അതിനെക്കുറിച്ച് ഒരു വിശദീകരണം കർത്താവിൻ്റെ ശിഷ്യനായ യോഹന്നാൻ നൽകിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. നമുക്ക് ആ വേദഭാഗത്തിലേക്ക് ഒന്ന് കടന്നു വരാം. യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 30-ാം വാക്യം നമുക്ക് വായിച്ച് കേൾക്കാം. അവിടെ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതല്ലാതെ മറ്റനേകം അടയാളങ്ങളും യേശു തൻ്റെ ശിഷ്യന്മാർ കാണുക ചെയ്തു. എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതല്ലാതെ മറ്റനേകം അടയാളങ്ങളും യേശു തൻ്റെ ശിഷ്യന്മാർ കാണുക ചെയ്തു. ഈ തിരുവചനത്തിൽ, പ്രത്യേകിച്ച് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതല്ലാതെ നിരവധി അനവധി അത്ഭുതങ്ങൾ കർത്താവ് തൻ്റെ ശിഷ്യന്മാർ കാണുക ചെയ്തിട്ടുണ്ട്. എന്നാൽ നാം കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നമുക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും കർത്താവ് ചെയ്ത അത്ഭുതങ്ങളിൽ ചിലത്, കർത്താവിൻ്റെ പ്രവൃത്തികളിൽ ചിലത്, കർത്താവിൻ്റെ നിസ്തുല്യമായ ശുശ്രൂഷകളിൽ ചിലത് ഈ സുവിശേഷങ്ങളിൽ, 4 സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നേയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര അത്ഭുതങ്ങൾ ചെയ്തു എന്നറിയില്ല. എങ്കിലും ഈ 4 സുവിശേഷങ്ങളിലായി രേഖപ്പെടുത്തിയിരിക്കുന്ന 35-ഓളം അത്ഭുതങ്ങളിലൂടെ കടന്നു ചെന്ന് ആ അത്ഭുതങ്ങളെ ഒരു പഠന വിധേയമാക്കുക എന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്താണ് അത്ഭുതങ്ങൾ? നിങ്ങൾ ഒരുപക്ഷെ ആ ചോദ്യം ആദ്യം ഉന്നയിച്ചേക്കാം. അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് തെളിയിക്കപ്പെട്ട ശാസ്ത്രീയ നിയമങ്ങൾക്ക് വിരുദ്ധമായി ദൈവത്തിൻ്റെ കരങ്ങളാൽ മാത്രം സംഭവിക്കുന്നവയാണ് അത്ഭുതങ്ങൾ. മനുഷ്യൻ്റെ കരം കൊണ്ട് ചെയ്യുന്നതൊന്നും അത്ഭുതം എന്ന് അവകാശപ്പെടാൻ കഴിയില്ല. ലോക മഹാത്ഭുതങ്ങളെപ്പറ്റി നാം കേട്ടിട്ടുണ്ട്. പൗരാണിക ലോകത്തെ അത്ഭുതങ്ങളെപ്പറ്റി നമുക്കറിയാം. ചൈനയിലെ വൻമതിൽ ലോകത്തിലെ വലിയൊരു അത്ഭുതമാണ്. എന്നാൽ അതിനെ ദൈവത്തിൻ്റെ കരങ്ങളാൽ സംഭവിച്ച ഒരു അത്ഭുതം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല. കാരണം ശാസ്ത്രീയമായ സത്യങ്ങൾക്ക് അഥവാ തെളിയിക്കപ്പെട്ട ശാസ്ത്രീയ സത്യങ്ങൾക്ക് വിരുദ്ധവുമായി സംഭവിച്ച ഒന്ന് കാര്യവുമല്ലത്. അത് മനുഷ്യൻ്റെ കയ്യാൽ ചെയ്ത വിസ്മയിപ്പിക്കുന്ന ഒരു പ്രവൃത്തി, അത് ഒരു വിസ്മയമാണെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. എന്നാൽ അതൊരു അത്ഭുതമല്ല എന്നുള്ളതാണ് തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. തിരുവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവ് ചെയ്ത അത്ഭുതങ്ങളെ കുറിച്ച് പ്രയോഗിച്ചിരിക്കുന്ന 3 പദപ്രയോഗങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, ശക്തികൾ, ഈ 3 പദപ്രയോഗങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോസ്തലപ്രവൃത്തികൾ 2-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യം, 2 കൊരിന്ത്യർ 12:12, 2 തെസ്സലോനിക്കർ 2:9, ഈ വേദഭാഗങ്ങളിൽ ഈ 3 പദപ്രയോഗങ്ങളും ഒരുമിച്ച് ചേർന്ന് ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾ നിസ്തുല്യമാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, കർത്താവ് മാത്രമാണോ അത്ഭുതങ്ങൾ ചെയ്തിട്ടുള്ളത്? ഈ ലോകത്തിൽ എത്രയോ മന്ത്രവാദികൾ എന്തെല്ലാം അത്ഭുതങ്ങൾ ചെയ്യുന്നു, ആൾദൈവങ്ങൾ, ഈ ലോകത്തിലുള്ള എത്രയോ ആൾദൈവങ്ങൾ അത്ഭുതങ്ങൾ ചെയ്യുമ്പോൾ, ഇതിൻ്റെയെല്ലാം മധ്യത്തിൽ കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾക്ക് എന്താണ് ഇത്ര പ്രത്യേകത? പ്രിയമുള്ളവരെ, വളരെ സ്നേഹത്തോടെ ഒരു കാര്യം പറയട്ടെ, കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾ നിസ്തുല്യമാണ്. അവയ്ക്ക് തുല്യം പറയാൻ മറ്റൊരാൾക്കും ഒരിക്കലും കഴിയത്തില്ല. നമുക്കറിയാം, മാജിക് എന്ന പദപ്രയോഗം നമുക്ക് പരിചിതമാണ്. മന്ത്രവാദം എന്ന പദം നാം കേട്ടിട്ടുണ്ട്.
ക്ഷുദ്രക്കാർ എന്ന് നാം കേട്ടിട്ടുണ്ട്, ആഭിചാരകന്മാർ എന്ന് നാം കേട്ടിട്ടുണ്ട്, മന്ത്രവാദികൾ എന്ന് നാം കേട്ടിട്ടുണ്ട്. ഈ പദങ്ങളൊക്കെ നമുക്കറിയാം. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾക്ക് എന്താണ് പ്രത്യേകത? മാജിക് എന്ന വാക്ക് നാം വിശകലനത്തിന് വിധേയമാക്കുമ്പോൾ അതിന് രണ്ട് തലങ്ങളിൽ അതിനർത്ഥമുണ്ട്. ഒന്നാമത്തെ മാജിക്കിൻ്റെ അർത്ഥം, നമുക്ക് അതൊരു കലാരൂപം എന്ന നിലയിൽ നമുക്ക് പരിചിതമാണ്. മജീഷ്യന്മാർ അവരവതരിപ്പിക്കുന്ന പരിപാടികൾ, അത് ഇല്യൂഷൻ അഥവാ മിഥ്യാബോധം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാജിക് എന്ന കലാരൂപം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നാം കാണുന്നതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന തിരിച്ചറിവോടെ തന്നെ അതൊരു കലാരൂപം എന്ന നിലയിൽ മനസ്സിലാക്കിക്കൊണ്ടാണ് നാം അതിൻ്റെ മുമ്പിൽ ആയിരിക്കുന്നത്. അതൊരിക്കലും യാഥാർത്ഥ്യമല്ല, യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നില്ല എന്ന തിരിച്ചറിവ് നമുക്കറിയാം. അത് അവതരിപ്പിക്കുന്ന ആളെ നാം ഒരിക്കലും ദൈവമായി കാണുന്നില്ല, അസാധാരണമായ കഴിവുള്ള ആളായി കാണുന്നില്ല. അദ്ദേഹം ഒരു കലാകാരനാണ്, അദ്ദേഹം ഒരു പെർഫോമറാണ്, പഠിച്ചിരിക്കുന്ന കലാരൂപം അവതരിപ്പിക്കുന്നു എന്നത് മാത്രമാണ് ആ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന കാര്യം. എന്നാൽ അടുത്ത ഒരു കൂട്ടം ആളുകളുണ്ട്, ഇത് ഒരു യഥാർത്ഥ മാജിക്കിൻ്റെ ആളുകൾ. മന്ത്രവാദം എന്ന് പറയുന്ന, ആഭിചാരം എന്ന് പറയുന്ന, ക്ഷുദ്ര പ്രവൃത്തി എന്ന് ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാനായിട്ട് കഴിയും. കർത്താവിൻ്റെ കാലഘട്ടത്തിൽ, കർത്താവിൻ്റെ പരിശുദ്ധ ശുശ്രൂഷ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അതിനൊക്കെ എത്രയോ മുമ്പ് നമുക്കറിയാം മോശ ഫറവോൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനായിട്ട് ആരംഭിച്ച വടിയുമായി, ദൈവം കൊടുത്ത വടിയുമായിട്ട് ഫറവോൻ്റെ കൊട്ടാരത്തിലേക്ക് ചെല്ലുമ്പോൾ സംഭവിച്ച കാര്യം നമുക്കവിടെ കാണാനായിട്ട് കഴിയും. പുറപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആ സംഭവങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അവിടെ നാം കാണുന്നത് ആദ്യം യഹോവ മോശയോടും അഹരോനോടും, ഫറവോൻ നിങ്ങളോട് ഒരു അത്ഭുതം കാണിപ്പിൻ എന്ന് പറഞ്ഞാൽ നീ അഹരോനോട് നിൻ്റെ വടിയെടുത്ത് ഫറവോൻ്റെ മുമ്പാകെ നിലത്തിടുക എന്ന് പറയണം, അത് ഒരു സർപ്പമായി തീരും എന്ന് കൽപ്പിച്ചു. അങ്ങനെ മോശയും അഹരോനും ഫറവോൻ്റെ അടുക്കൽ ചെന്ന് യഹോവ തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്തു. ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും, ദൈവം കൊടുത്ത വടിയുമായിട്ട് ഫറവോൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് ആ വടി നിലത്തിടുമ്പോൾ സർപ്പമായിട്ട് തീരുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഫറവോൻ ചെയ്തത് എന്താണെന്നറിയാമോ? 7-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം, അപ്പോൾ ഫറവോൻ വിദ്വാൻമാരെയും ക്ഷുദ്രക്കാരെയും വിളിപ്പിച്ച് മിശ്രയിമ മന്ത്രവാദികളായ ഇവരും തങ്ങളുടെ മന്ത്രവാദത്താൽ താന്താൻ്റെ വടി നിലത്തിട്ടു. അപ്പോൾ അവർ ഓരോരുത്തരും താന്താൻ്റെ വടി നിലത്തിട്ടു, അവയും സർപ്പങ്ങളായിട്ട് തീർന്നു. ദൈവം മോശയോട് പറഞ്ഞു, നീ ആ വടി നിലത്തിടുമ്പോൾ അത് സർപ്പമായിട്ട് തീരും. ഇതാ ഫറവോൻ വിളിക്കുന്നു, അവൻ്റെ കൊട്ടാരത്തിലുള്ള മന്ത്രവാദികളെ, ആഭിചാരകന്മാരെ, ക്ഷുദ്രക്കാരെ വിളിച്ചു വരുത്തുന്നു. അവർ തങ്ങളുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ആ വടി നിലത്തിടുമ്പോൾ അവരിടുന്ന വടിയും അതേപോലെ തന്നെ സർപ്പമായിട്ട് തീരുന്നു. പിന്നെ എന്താ, അവർക്കും അത്ഭുതം ചെയ്യാൻ കഴിയുമല്ലോ. കർത്താവിന് മാത്രമാണ് അത്ഭുതം ചെയ്യാൻ കഴിയുന്നത്, അല്ല, അവരുടെ ശക്തി എന്ന് പറയുന്ന പൈശാചികമായ ശക്തിയാണ്, സാത്താന്യമായ ശക്തിയാണ്. ആ ശക്തി ഉപയോഗിച്ച് അവരും അത് ചെയ്യുകയാണ്. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാലും അടുത്ത വാക്യത്തിൽ നാം വായിക്കുന്നു. പുറപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യം, അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, അവർ ഓരോരുത്തരും താന്താൻ്റെ വടി നിലത്തിട്ടു, അവയും സർപ്പങ്ങളായിത്തീർന്നു. എന്നാൽ അഹരോൻ്റെ വടി അവരുടെ വടികളെ വിഴുങ്ങിക്കളഞ്ഞു. പ്രിയമുള്ളവർ, ഇതാണ് കർത്താവ് ചെയ്യുന്ന അത്ഭുതങ്ങളുടെ നിസ്തുല്യത. ഈ ഒരൊറ്റ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരും അത്ഭുതങ്ങളൊക്കെ ചെയ്തു, അവരും വടി നിലത്തിട്ടു, അതും സർപ്പമായിട്ട് തീർന്നു. എന്നാൽ അല്പനിമിഷങ്ങൾ കൂടി കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചെന്നറിയാമോ? അഹരോൻ്റെ കയ്യിലിരുന്ന വടി, മോശയെ ദൈവമേൽപ്പിച്ച വടി, മറ്റെല്ലാ വടികളെയും വിഴുങ്ങിക്കളഞ്ഞു. മാനുഷികമായ, സാത്താന്യമായ, പൈശാചികമായ, ആഭിചാരകമായ എല്ലാ ക്ഷുദ്ര പ്രവൃത്തികൾക്കും എല്ലാ അത്ഭുതങ്ങൾക്കും അല്പായുസേയുള്ളൂ എന്ന്, അതിന് പരിമിതികളുണ്ടെന്ന് ഈ തിരുവെഴുത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ ലോകത്തിൻ്റെ ശക്തികൾ എന്തെല്ലാം അത്ഭുതങ്ങൾ കാണിക്കാൻ ശ്രമിച്ചാലും ഓ സർവശക്തനായ ദൈവത്തിൻ്റെ അത്ഭുതകരം നീട്ടുമ്പോൾ മറ്റെല്ലാം അസ്തമിച്ചു പോവുകയാണ് എന്ന് മാത്രമല്ല, ഈ മജീഷ്യന്മാർ, മന്ത്രവാദികൾ, ആഭിചാരകന്മാർ ഒക്കെ ചെയ്യുന്ന അത്ഭുതങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് അവരുടെ സ്വയത്തിൽ നിന്ന്, പൈശാചികമായ ശക്തിയിൽ നിന്നാണെങ്കിൽ, എൻ്റെ പ്രിയമുള്ളവരെ, ഇവിടെ നാം കാണുന്ന കർത്താവ് ചെയ്ത എല്ലാ അത്ഭുതങ്ങളുടെയും അടിസ്ഥാനം സ്വർഗത്തിൽ നിന്നുള്ള ദൈവത്തിൻ്റെ ശക്തിയാണ്. കർത്താവിൻ്റെ മഹത്വം കർത്താവ് വെളിപ്പെടുത്തേണ്ടതിനാണ്. നമുക്ക് ദൈവത്തിന് നന്ദിയോടെ സ്തുതിക്കാം, നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന ഒരു ദൈവം ജീവിക്കുന്നു. ഇനി കർത്താവ് എന്തിനാണ് അത്ഭുതങ്ങൾ ചെയ്തത്?
കർത്താവ് ചെയ്ത ആദ്യ അത്ഭുതം നമുക്കറിയാം. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കാനാവിലെ കല്യാണ വീട്ടിൽ കർത്താവ് വെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ടാണ് അത്ഭുതങ്ങൾ ആരംഭിച്ചത് എന്ന് നമുക്കറിയാം. എന്നാൽ ആ രണ്ടാം അധ്യായത്തിൻ്റെ 11 വാക്യത്തിലേക്ക് വരുമ്പോൾ കർത്താവ് എന്തിനാണ് അത്ഭുതങ്ങൾ ചെയ്യാൻ ആരംഭിച്ചത് അഥവാ അടയാളങ്ങൾ ചെയ്യാൻ ആരംഭിച്ചത് എന്നത് ആദ്യ വാക്യത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാം 11 വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, യേശു അതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്തു, തൻ്റെ മഹത്വം വെളിപ്പെടുത്തി, ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. പ്രിയമുള്ളവരെ, എന്തിനാണ് കർത്താവ് ഈ അത്ഭുതങ്ങളൊക്കെ ചെയ്യുന്നതെന്നറിയാമോ? അവിടുത്തെ മഹത്വം വെളിപ്പെടുത്തുവാൻ, അവിടുന്ന് ആരാണെന്ന് നാം ഒന്ന് മനസ്സിലാക്കുവാൻ, അവനിൽ നമ്മൾ വിശ്വസിക്കാനിടയായിട്ട് തീരേണ്ടതിന്, കർത്താവിൻ്റെ മഹത്വം അറിയാനായിട്ട് കർത്താവിൻ്റെ അത്ഭുതങ്ങളിലൂടെയുള്ള ഈ സഞ്ചാരത്തിലൂടെ നമുക്ക് സാധിക്കും. കർത്താവിൽ ആഴമായിട്ട് വിശ്വസിക്കുവാൻ ഈ സഞ്ചാരത്തിലൂടെ നമുക്ക് സാധിക്കും. മാത്രമല്ല, മർക്കോസിൻ്റെ സുവിശേഷം 16 അധ്യായത്തിൻ്റെ 20 വാക്യത്തിൽ നാം വായിക്കുന്നു, കർത്താവ് വചനത്തെ ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഈ അത്ഭുതങ്ങൾ ചെയ്തത്, അടയാളങ്ങൾ ചെയ്തത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷം 20 അധ്യായത്തിൻ്റെ 30-31 വാക്യങ്ങൾ നമ്മൾ വായിച്ചതാണ്, കർത്താവിലുള്ള വിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ, കർത്താവിൽ വിശ്വസിക്കുവാൻ, അതുമൂലം ഉള്ള രക്ഷ സ്വന്തമാക്കുവാൻ, നിത്യജീവൻ പ്രാപിക്കുവാൻ, അതിനുവേണ്ടിയാണ് കർത്താവ് ഈ അത്ഭുതങ്ങൾ വെളിപ്പെടുത്തിയത്. മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷം 3:2 വാക്യത്തിലേക്ക് വരുമ്പോൾ നാം കാണുന്നു, യേശുവിനോട് കൂടെ പിതാവ് ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ. മാത്രമല്ല, സുവിശേഷങ്ങളിലെ അനേക റെഫറൻസുകളിൽ, അനേക വേദഭാഗങ്ങളിൽ ആവർത്തിച്ച് വെളിപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്, കർത്താവ് ചെയ്ത എല്ലാ അത്ഭുതങ്ങളുടെയും ഒടുവിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പ്രവചനത്തിൻ്റെ ആത്യന്തിക നിവൃത്തിയായിട്ട് ദൈവപുത്രനായിട്ടാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് അവതരിച്ചത് എന്നത് മനുഷ്യന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് കർത്താവ് അത്ഭുതങ്ങൾ ചെയ്തത്. തീർച്ചയായിട്ടും നമുക്ക് കർത്താവിനെല്ലാം മഹത്വം അർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന അത്ഭുതങ്ങളുടെ പിന്നിലും കർത്താവിന് ഏറ്റവും വലിയൊരു കാര്യപരിപാടിയുണ്ട്. അവിടുത്തെ മഹത്വം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ, കർത്താവിൽ കൂടുതൽ ആഴമായിട്ട് വിശ്വസിക്കുവാൻ, വചനത്തിൽ കൂടുതൽ ആശ്രയിക്കുവാൻ, കർത്താവിലുള്ള വിശ്വാസം വർദ്ധിച്ചുകൊണ്ടിരിക്കുവാൻ, കർത്താവാണ് നിസ്തുല്യ ദൈവമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തേക്കെല്ലാം മഹത്വം അർപ്പിച്ചുകൊണ്ട് ആരാധിക്കുവാൻ, ജീവിക്കുവാൻ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. മാത്രമല്ല, കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾക്ക് 2 പ്രത്യേകതകൾ കൂടിയുണ്ട്. കർത്താവ് ചെയ്ത അത്ഭുതത്തിൻ്റെ 1 പ്രത്യേകത, അത് ഉടനടി അതിൻ്റെ ഫലമുണ്ടാകുന്നു എന്നുള്ളതാണ്. ഉടൻ തന്നെ അതിവേഗം ഫലമുണ്ടാകുന്നതാണ് കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾ. പ്രിയമുള്ളവരെ, മനുഷ്യൻ ചെയ്യുന്ന അത്ഭുതങ്ങൾക്കൊക്കെ കുറേ കാലം കഴിയുമ്പോൾ ഫലമുണ്ടാകുമെന്ന് പറയും, കുറേ കാലം കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയും. എന്നാൽ കർത്താവ് ചെയ്യുന്ന അത്ഭുതങ്ങളുടെ ഫലം പരസ്യമായി ആ നിമിഷം തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. എത്രയോ അത്ഭുതകരം. 2 കാര്യം, കർത്താവ് ചെയ്യുന്ന അത്ഭുതങ്ങൾ പൂർണ്ണമാണ്. അതിനോട് കൂട്ടിച്ചേർക്കേണ്ട യാതൊരു ആവശ്യമില്ല. മനുഷ്യൻ ചെയ്യുന്ന അത്ഭുതങ്ങളുടെ കൂടെ പലതിൻ്റെയും സഹായം മനുഷ്യൻ തേടും. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, കർത്താവ് ചെയ്യുന്ന അത്ഭുതങ്ങൾ പൂർണ്ണമാണ്, അതിനോട് കൂട്ടിച്ചേർക്കേണ്ട യാതൊരു ആവശ്യമില്ല. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്യാൻ തീരുമാനിച്ചാൽ അതിനോട് മാനുഷികമായ യാതൊരു സഹായവും കൊണ്ട് കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല. കർത്താവ് ചെയ്യുന്ന അത്ഭുതങ്ങൾ പൂർണ്ണമാണ്, ഉടൻ തന്നെ സംഭവിക്കുന്നതാണ്. അങ്ങനെയുള്ള അനുഗ്രഹീതമായ അത്ഭുതങ്ങളാണ് ഈ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾക്ക് 3 പ്രത്യേക സ്വഭാവങ്ങളുണ്ട് എന്നുള്ളതും പ്രാരംഭമായിട്ട് ഈ ആദ്യ എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 1, കർത്താവ് ചെയ്ത അത്ഭുതങ്ങളെ 3 നമുക്ക് തിരിക്കാനായിട്ട് കഴിയും. 1 അത്ഭുതങ്ങൾ, കർത്താവ് പ്രകൃതിയുടെ മേൽ നിയന്ത്രണമുള്ളവനാണെന്ന് തെളിയിക്കുന്ന അത്ഭുതങ്ങളാണ്. കാറ്റിനെയും കടലിനെയും ശാസിക്കുന്ന കർത്താവ്, കാറ്റെ അടങ്ങുക, കടലെ ശാന്തമാകുക എന്ന കർത്താവിൻ്റെ ഉച്ചാരണത്തിൻ്റെ മുമ്പിൽ കൊടുങ്കാറ്റ് ശാന്തമാകുമ്പോൾ, കടലിൻ്റെ അലമാലകൾ ശാന്തമായി നിൽക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കർത്താവ് പ്രകൃതിയുടെ മേൽ അധികാരമുള്ളവനാണ്. മാത്രമല്ല, തൻ്റെ വത്സല ശിഷ്യന്മാർ ആ വലിയ തിരകളാൽ മുങ്ങി താഴുമാറായ നിമിഷത്തിൽ 4 യാമത്തിന്മേൽ സാഗരങ്ങളുടെ മേൽ പാദങ്ങളൂന്നി നടന്ന് അവരുടെ അടുക്കലെത്തി കാറ്റിനെയും കടലിനെയും ശാസിക്കുമ്പോൾ കർത്താവ് പറയുന്നു, ഞാൻ പ്രകൃതിയുടെ മേൽ അധികാരമുള്ളവനാണ്, എല്ലാ പ്രകൃതി നിയമങ്ങളും എൻ്റെ കൈക്കീഴിലാണ്. കുഞ്ഞെ, നീ ഭയപ്പെടേണ്ട കാര്യമില്ല കേട്ടോ. കൊടുങ്കാറ്റ് കണ്ട് നീ ഭയപ്പെടേണ്ട, സാഗരങ്ങൾ ഇളകി മറിഞ്ഞോട്ടെ നീ ഭയപ്പെടേണ്ട, വലിയ പർവ്വതങ്ങൾ ഇളകി വന്ന് മുന്നോട്ട് ആഞ്ഞ് നിന്നെ നശിപ്പിക്കുമെന്ന് പറഞ്ഞോട്ടെ, നീ ഭയപ്പെടേണ്ട കാര്യമില്ല കേട്ടോ. എത്ര വലിയ കൊടുങ്കാറ്റടിച്ചാലും, എത്ര വലിയ സാഗരത്തിൻ്റെ തിരമാലകൾ ആഞ്ഞടിച്ചാലും, പ്രകൃതിയുടെ എല്ലാ നിയമങ്ങളുടെ മേലും അധികാരമുള്ള ഒരു കർത്താവ് ജീവിക്കുന്നു,
പ്രകൃതിയുടെ നിയമങ്ങളുടെ മേൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കാൻ കഴിവുള്ളവനാണ്. രണ്ടാമതായി, മനുഷ്യൻ്റെ ശരീരത്തിന്മേൽ ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. മനുഷ്യൻ്റെ ശാരീരികമായ സ്വാഭാവിക പ്രക്രിയകളുടെ മേൽ ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. കർത്താവിൻ്റെ അടുക്കൽ എത്രയോ രോഗികളെ കൊണ്ടുവന്നു, കുഷ്ഠരോഗികളെ കർത്താവ് സൗഖ്യമാക്കി, ബദിരരെ കർത്താവ് സൗഖ്യമാക്കി, അന്ധരെ കർത്താവ് കാഴ്ച നൽകി ആശ്വാസത്തോടെ അയച്ചു. എല്ലാം നഷ്ടമായ ഒരു സ്ത്രീയെ അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ട നിമിഷം സൗഖ്യമായി. കർത്താവ് പറയുന്നു, നിൻ്റെ ശരീരത്തിന്മേൽ എനിക്ക് അധികാരമുണ്ട്, നിൻ്റെ ശരീരത്തിന്മേൽ എനിക്ക് അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് കഴിയും, നിൻ്റെ ശരീരത്തെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെ മേലും എനിക്ക് സൗഖ്യമായിക്കാനായിട്ട് കഴിയും. മാത്രമല്ല, നമ്മൾ കാണുന്നൊരു കാഴ്ചയുണ്ട്, കർത്താവ് ആ ശരീരത്തിന്മേൽ ഭൂതബാധിതരായിരിക്കുന്ന എത്രയോ പേരെ കർത്താവ് സൗഖ്യമാക്കി. ഭൂതങ്ങൾക്കല്ല കേട്ടോ നിങ്ങളുടെ ശരീരത്തിന്മേൽ അധികാരം. പൈശാചികമായ യാതൊരു ശക്തിക്കും നിങ്ങളുടെ ശരീരത്തിന്മേൽ അധികാരം അവകാശപ്പെടാനായിട്ട് കഴിയത്തില്ല. കർത്താവ് പറയുന്നു, എനിക്കാണ് അധികാരം, എനിക്ക് അതിന്മേൽ പ്രവർത്തിക്കാനായിട്ട് കഴിയും. പ്രിയ സ്നേഹിതരെ, ഒരു കാര്യം സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ, നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ ജീവിതത്തിലുള്ള സകല പാപങ്ങളെയും തൻ്റെ ശരീരത്തിന്മേൽ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി തൻ്റെ ശരീരത്തെ നുറുക്കാനേൽപ്പിച്ചു കൊടുത്തുകൊണ്ട് തൻ്റെ ശരീരത്തെ തകർക്കാനേൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ ആത്മരക്ഷ നമുക്ക് സമ്മാനിച്ച ഒരു കർത്താവാണ് നമ്മുടെ കർത്താവ്. കർത്താവായ യേശു ക്രിസ്തു ഒരുക്കിയ ആത്മരക്ഷയാണ് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം. ആ മഹാത്ഭുതത്തിനായിട്ട് നമുക്ക് ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കാം. ആ ആത്മരക്ഷ ഇതുവരെ സ്വന്തമാക്കാത്ത ആരെങ്കിലും ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, പ്രിയ സ്നേഹിതരെ, മറ്റെല്ലാ അത്ഭുതങ്ങളെക്കാളും നിസ്തുല്യം കർത്താവ് കാൽവറിയിൽ നമുക്ക് വേണ്ടി ഒരുക്കിയ ആത്മരക്ഷയാണ്, വീണ്ടെടുപ്പാണ് എന്ന തിരിച്ചറിവോടെ കർത്താവിലുള്ള വിശ്വാസത്താൽ ആത്മരക്ഷ സ്വന്തമാക്കുവാൻ വളരെ സ്നേഹത്തോടെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. കർത്താവിന് പ്രകൃതിയുടെ മേൽ അധികാരമുണ്ടായിരുന്നു, ശരീരത്തിന്മേൽ അധികാരമുണ്ടായിരുന്നു, ഭൂതങ്ങളുടെ മേൽ കർത്താവിന് അധികാരമുണ്ട്. മാത്രമല്ല, കർത്താവിന് മരണത്തിന്മേലും അധികാരമുണ്ട്. മരിച്ച് നാറ്റം വെച്ച് 4 ദിവസമായ ലാസറിൻ്റെ കല്ലറയുടെ വാതിൽക്കൽ നിന്നുകൊണ്ട് ലാസറെ പുറത്തു വരിക എന്നുള്ള ഒരൊറ്റ ശബ്ദം കൊണ്ട് മരിച്ച് നാറ്റം വെച്ച് 4 ദിവസമായവനെ ഉയർപ്പിച്ചവനാണ് നമ്മുടെ കർത്താവ്. വിധവയുടെ മകനെ ഉയർപ്പിച്ചുകൊണ്ട്, യൈറോസിൻ്റെ പുത്രിയെ ഉയർപ്പിച്ചുകൊണ്ട് കർത്താവ് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. പ്രിയ സ്നേഹിതരെ, ഒരു കാര്യം വളരെ ആത്മാർത്ഥമായി വളരെ സ്നേഹത്തോടെ പറയട്ടെ, നാം അടുത്ത എപ്പിസോഡ് മുതൽ തുടർമാനമായി കർത്താവിൻ്റെ അത്ഭുതങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഒരു കാര്യം സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, കർത്താവ് അധികാരമുള്ളവനാണ്, അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. കർത്താവ് ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം കാൽവറിയിലെ ക്രൂശിലൂടെ ഒരുക്കിയ ആത്മരക്ഷയാണെന്ന തിരിച്ചറിവോടെ അത് സ്വന്തമാക്കുവാൻ ഞങ്ങൾ സ്നേഹത്തോടെ ആഹ്വാനം ചെയ്യുന്നു. ആ കർത്താവ് ഇന്നും ജീവിക്കുന്നവനാണ്, കർത്താവ് ഇന്നും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്. കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ ഇന്നും വലിയ രൂപത്തിൽ മാറ്റം വരുത്താനായിട്ട് കഴിയും. പ്രകൃതിയുടെ മേൽ അധികാരമുള്ള കർത്താവ്, ശരീരത്തിന്മേൽ അധികാരമുള്ള കർത്താവ്, മരണത്തിന്മേൽ അധികാരമുള്ള കർത്താവ് ഇന്നും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനായി ജീവിക്കുന്നു. അത്ഭുതങ്ങളുടെ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം, അവനിൽ ആശ്വാസം കണ്ടെത്താം. അതിനായിട്ട് ഈ ലളിതമായ ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ. വരുന്ന ആഴ്ചയിൽ കർത്താവ് ചെയ്ത ആദ്യ അത്ഭുതമായ കാനാവിലെ കല്യാണ വീട്ടിൽ വെള്ളത്തെ വീഞ്ഞാക്കി തൻ്റെ ശിഷ്യന്മാരുടെ മുമ്പാകെ തൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തിയ ആ വലിയ സംഭവത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം, പഠിക്കാം. അതിനായിട്ട് കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇതുവരെ ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാ ബഹുമാന്യ സ്നേഹിതർക്കും നന്ദി പറയുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.